ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, നോക്കിയാൽ ഈ നായക്കൂടിൻ്റെ മേലെ ഇരിക്കുന്ന ബോഗൺവില്ല നിറച്ച് കള കയറിയിട്ട് ബോഗൺവില്ല കാണാനേ ഇല്ല, അതുപോലെ പുല്ല് മുളച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് താഴേക്ക് ഇറക്കി എന്നിട്ട് ഇതിലെ പുല്ലൊക്കെ പറിച്ച് മാറ്റി കുറച്ച് വളമൊക്കെ ഇട്ട് വേണം നമുക്ക് വെക്കണമെങ്കിലേ. എല്ലാത്തിലും നിറയെ പുല്ല, ഇത് ചെടി കാണാനേ ഇല്ല ഇതിൽ, അതേപോലെ നിൽക്കുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് താഴേക്ക് ഇറക്കണം നമുക്ക്. ആദ്യം ഇറക്കിയിട്ട് വേണം ഇതിലെ പുല്ലൊക്കെ എടുത്ത് മാറ്റാനായിട്ട്. എല്ലാ ചട്ടിയും താഴേക്ക് ഞാൻ ഇറക്കി. ഞാൻ ഒരു മാസം ഇവിടെ നിന്ന് മാറി നിന്നതിൻ്റെ ഇതാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളിപ്പോൾ ആരെങ്കിലും ഏൽപ്പിച്ച് കഴിഞ്ഞാലും അവർ വെള്ളം മാത്രം ഒഴിക്കുള്ളൂ. അവർക്ക് നമ്മുടെ ചെടീനെ കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. വെള്ളം ഒഴിക്കും ദിവസേന അവർ. അപ്പോൾ ചെടിയേക്കാളും നല്ല ഇതിൽ തഴച്ച് വളർന്നത് നമ്മുടെ പുല്ലാണ്. ഇത് തന്നെ കടുത്തുമ്പിന് കടിക്കുന്ന കണ്ട എത്ര പുല്ലെന്ന് നോക്കിയാൽ. എൻ്റെ ബോഗൺവില്ല ഒരു ചട്ടിയിലും കാണാനില്ല. അതുപോലെ പുല്ലും ടൊറേനിയൊക്കെ വളർന്ന് കൂട്ടിട്ട് എത്ര വലിയ പുല്ലെന്ന് നോക്കി വളർന്നിട്ടുള്ളത്. ഇതിൽ ഞാനിട്ട് പോയ വളം മൊത്തം വലിച്ചെടുത്തിട്ടുള്ളത് ഈ പുല്ലാണ്. പുല്ല് നല്ല ഇതിൽ തഴച്ച് വളർന്നിട്ടുണ്ട്. ഞാനുണ്ടെന്ന് വെച്ചാൽ ഒരേ പുല്ല് വരുമ്പോഴേക്കും അതെടുത്ത് മാറ്റുമ്പോൾ നമ്മുടെ ചെടിക്ക് കിട്ടും ആ വളം. ഇതിപ്പോൾ ഞാൻ ഇല്ലാണ്ടായ കാരണം പുല്ലൊക്കെ നല്ല ഇതിൽ തഴച്ച് വളർന്നു. എൻ്റെ ബോഗൺവില്ല ഇതിലൊക്കെ എവിടെയെന്ന് തപ്പി പിടിക്കണം, അതേപോലെ ഇനി പുല്ല്. ഇനി നമുക്ക് ഇതിൻ്റെ പുല്ലൊക്കെ പറിച്ചെടുക്കുന്നു. ഇഷ്ടം പോലെ പുല്ലുണ്ട് എല്ലാത്തിനും. കണ്ട പുല്ലാണ് ഈ കാണുന്നത്. മഷിത്തണ്ട് ചെടിയില്ലേ ഇത്, പിന്നെ ഇതെന്ത് പുല്ലെന്ന് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ വെള്ളം തണ്ടിൽ കെട്ടി നിൽക്കണ ഒരു പുല്ല് തന്നെയാണിത്. പുല്ലൊക്കെ പറിച്ചെടുത്തു. ഇപ്പോഴാണ് ബോഗൺവില്ല ഒരേ ചട്ടിയിലും ഉണ്ടെന്ന് അറിയുന്നത് നമ്മൾ. ഇപ്പോഴാണെങ്കിൽ ബോഗൺവില്ല പൂക്കണ്ട സമയമാണ്. പൂത്ത് തുടങ്ങി. ടെറസിൻ്റെ മേലെ ഇരിക്കുന്നതൊക്കെ നിറയെ പൂക്കളാണ്. അപ്പോൾ ഇത് കള കയറി ഇങ്ങനെ കെടുക്കണ കാരണമാണ് ഇങ്ങനെ കുരുടിച്ച പോലെ നിന്ന് പോയി. അത് വളർച്ചയില്ലാണ്ട് ഇട്ടുകൊടുത്ത വളം മൊത്തം പുല്ല് വളർന്ന് അത് കാടായി. ഇനി ഇതൊന്ന് നമുക്ക് ഇതിൻ്റെ കടയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം വളം ഇട്ട് കൊടുക്കണം. ചിലതൊക്കെ ഉണങ്ങിന്ന് തോന്നുന്നുണ്ട്, ഇതൊക്കെ ഉണങ്ങിന്ന് തോന്നുന്നു, അറിയില്ല. വളമിട്ട് നനച്ച് നോക്കാം. അത് നല്ലതെന്ന് വെച്ചാൽ ഇപ്പോൾ വളമിട്ട് നനയ്ക്കുമ്പോഴേ പൊടിച്ച് വരും, അല്ലെങ്കിൽ കാര്യം പോക്കാം. കടയൊക്കെ ഒന്ന് ഇളക്കി. ഞാൻ ഇപ്പോൾ ഇടാൻ പോണത് എല്ലുപൊടിയും കുറേശ്ശെ NPK കൂടി ഇട്ട് കൊടുക്കാൻ. അപ്പം ഇനി ഒരു 2 ആഴ്ച കഴിയുമ്പോൾ ഇതിലൊക്കെ നിറയെ പൂക്കൾ വരും. NPK ഒക്കെ നമ്മൾ ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിങ്ങനെ കടയിൽ നിന്ന് മാറ്റി ഇട്ട് കൊടുക്കണം, കടക്കയിൽ കൊണ്ടിട്ട് കൊടുക്കരുത്. എല്ലാത്തിനും കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു 2 ആഴ്ച കഴിയുമ്പോഴേക്ക് ഇതിൽ നിറയെ പൂക്കളായിരിക്കും. ഞാൻ എൻ്റെ മുന്നത്തെ ബോഗൺവില്ല ഇത് പൂത്ത് നിൽക്കണത് എന്താ ഭംഗിന്ന് വെച്ചിട്ടാണ്. പല കളറ് പൂത്ത് നിൽക്കുന്നത്. ഈ ബോഗൺവില്ല നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ വേറൊരു ചെടിയുടെ ആവശ്യമില്ല നമുക്ക്, അതുപോലെ ഭംഗിന്. ഇപ്പം പുല്ല് കയറി നിന്നിരുന്ന ബോഗൺവില്ല മുന്നത്തെ ഒരു ഇതാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് പൂവിട്ട് നിന്നിരുന്നതെന്നുള്ള വീഡിയോ ആണിത്. നിറയെ പൂക്കളായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അതും ഇത് വെച്ചിരിക്കുന്ന സ്ഥലവും ഒരുപാട് വെയിൽ കിട്ടണതായോണ്ടേ ഇതിൽ നിറയെ പൂക്കളായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിന് പല കളറിൽ. കണ്ട എന്തോരം പൂവാന്ന് നോക്കിയാൽ ഒരേ ചട്ടിയിലെ ചെടിയിലും. അതുപോലെ പൂവ് നിറഞ്ഞ് നിന്നിരുന്ന ബോഗൺവില്ലിന് ഇപ്പം ഞാൻ കാണിച്ച അതിൻ്റെ അവസ്ഥ. പുല്ല് കയറി ആകെ കാട് പിടിച്ച് ചട്ടിയും ചെടിയും തിരിച്ചറിയാത്ത ഒരവസ്ഥയിലെത്തിയത്. ഇതുപോലെയായിരുന്നു മുന്ന്. എന്നിട്ട് ഞാൻ പോണയിൽ മുന്ന് അത് വെട്ടി ഒതുക്കി എല്ലുപൊടിയും NPK ഒക്കെ ഇട്ട് നല്ല ഇതിലാക്കി പോയതാണ്. തിരിച്ച് വരുമ്പോഴേക്കും
ആ വളം മുഴുവൻ ഇത് പുല്ല് വലിച്ചെടുത്ത് പുല്ല് നന്നായി തഴച്ച് വളർന്ന് അങ്ങനെയായി. വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് ഇപ്പം കാണണ നോക്കിയേ എൻ്റെ ബോഗൺവില്ല. അയ്യോ സങ്കടമായിരുന്നു വന്ന് കണ്ടപ്പോൾ എനിക്കിതൊക്കെ. ഇപ്പോൾ ചെടി ചട്ടിയിലുള്ളത് അറിയുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ നമ്മൾ എടുത്ത സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് വെക്കണം. അതൊരു വലിയ പണിയാണ് പൊക്കി കയറ്റി വെക്കൽ. എല്ലാത്തിനും പൊക്കി താങ്ങി നായ്ക്കൂടിൻ്റെ മേലേക്ക് തന്നെ കയറ്റി വെച്ചു. 10-15 ചട്ടിയുണ്ട്. ഒറ്റയ്ക്ക് ചെയ്തപ്പോഴേ കിതക്കിന് ഇത്രയും ഹൈറ്റിലേക്ക് വലിയ ചട്ടികൾ പൊക്കി വെച്ചപ്പോൾ. ഇതാണ് ടെറസിൻ്റെ മേലത്തെ ബോഗൺവില്ല കേട്ടാ. ഇതിലൊക്കെ എപ്പോഴും പൂക്കളുണ്ടാവും. ഈ ബോഗൺവില്ലയിലൊക്കെ കണ്ട. ഇവിടെ എല്ലാ കളറും ഒരുവിധം കളറൊക്കെ ഉണ്ട്. ഈ ഒരു ബോഗൺവില്ലയിലുണ്ടല്ലോ എല്ലാം കാണാണ്ട് പൂ വരും. നല്ലൊരു വെറൈറ്റി ബോഗൺവില്ലിനത്. ഇവിടെ പിന്നെ ഒരുപാട് വെയിൽ കിട്ടുന്ന സ്ഥലമല്ല, ടെറസിൻ്റെ മേലെയായ കാരണേ. അതുകൊണ്ട് എപ്പോഴും ഇതിൽ പൂക്കളുണ്ടാവും. മഴയത്തും ഇതിൽ ഈ ബോഗൺവില്ലയിൽ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഒരു ഡബിൾ കളർ വരുന്നതാണ്. ഡബിളും ത്രിബിളൊക്കെ വരും. ഓറഞ്ച്, പിങ്ക്, വെള്ള, ബേബി പിങ്കൊക്കെ വരും ഇതിൽ. ഈ ഒരു ബോഗൺവില്ല ഇങ്ങനത്തെ 2 ചട്ടി ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് നല്ലൊരു കളറാണ്. ഒരു റെഡിഷ് മജന്ത പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മുടെ ബോഗൺവില്ലയുടെ അവസ്ഥ കാണിക്കുന്ന വീഡിയോ ആയിരുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് സപ്പോർട്ടൊക്കെ ചെയ്തു തരാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ടാണ് നമുക്ക് എപ്പോഴും വീഡിയോ ചെയ്യാൻ കിട്ടുന്ന ഒരു എനർജി. പുതിയ പുതിയ വീഡിയോകൾ നമുക്ക് ചെയ്യാൻ തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഓരോ വീഡിയോ കണ്ടു കഴിയുമ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇനി 2 ആഴ്ച കഴിയുമ്പോഴേക്കും എൻ്റെ ഈ ബോഗൺവില്ലയൊക്കെ വളമിട്ട് വെച്ചതൊക്കെ നന്നായി പൂക്കും. അപ്പം ഞാൻ ആദ്യം വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.